ഹായ് ഓൾ, വെൽക്കം ടു യുവർ യൂട്യൂബ് ചാനൽ രുചിക്കൂട്ട് സ്പെഷ്യൽ. നമുക്കിന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തക്കാളിക്കറി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് 10 മിനിറ്റിനുള്ളിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അപ്പോൾ തക്കാളിക്കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 5 വലിയ തക്കാളി എടുത്തു വച്ചിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത തക്കാളിയാണ് എടുക്കേണ്ടത്. അത് കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. ഞാനൊരു മൺചട്ടിയിലാണ് ഇന്ന് കറി തയ്യാറാക്കുന്നത്. അതിനായിട്ട് ചട്ടി നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിൽ 1/2 ടീസ്പൂൺ ഉലുവയാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ ഏത് പാത്രമായാലും കുഴപ്പമില്ല, മൺചട്ടിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ ഇതിലേക്ക് കടുക് ചേർത്തിട്ടില്ല. ഇനി നിങ്ങൾക്ക് കടുക് ചേർക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ കടുകും കൂടെ ഉലുവയുടെ കൂടെ ചേർക്കാവുന്നതാണ്. ഇനി ചേർക്കുന്നത് കറിവേപ്പിലയാണ്. 1-2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിന് കൂടെ 1 കഷ്ണം ഇഞ്ചി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്തു. അപ്പോൾ കറിവേപ്പിലയും ഇഞ്ചിയും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് നമുക്കിനി പച്ചമുളകാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ 4 പച്ചമുളക് ഓരോന്നും 4 കീറിയാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക് അവരവരുടെ എരിവിനനുസരിച്ച് ചേർക്കാം. പിന്നെ ചേർക്കുന്നത് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞത് ഞാനിപ്പോൾ 1 പിടിയാണ് എടുത്തിരിക്കുന്നത്. ചുവന്നുള്ളി ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ തീരെ സമയമില്ലാന്നുണ്ടെങ്കിൽ സവോള ചേർത്താലും മതി. ഒരു വലിയ സവോളയാണെങ്കിൽ അതിൻ്റെ പകുതി, അല്ലെങ്കിൽ ഒരു ചെറിയ സവോള മുഴുവൻ എടുത്തിട്ട് കനം കുറച്ച് നീളത്തിൽ 1/2 സ്ലൈസാക്കി അരിഞ്ഞ് ചേർത്താൽ മതി. ഇതുപോലെ എന്നിട്ട് സവോളയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരുപാട് കളറ് മാറുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അധികം മഞ്ഞ കളറ് വേണ്ട, അതുകൊണ്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. പിന്നെ ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. അത് 1.5 മുതൽ 2 ടീസ്പൂൺ വരെ ചേർക്കാം എരിവിനനുസരിച്ച്. ഇനിയിപ്പോൾ കൂടുതൽ എരിവ് വേണമെങ്കിൽ നല്ല മുളക് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തു. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റണം. ആ മുളകിൻ്റെ പച്ച ചുവയും മണമൊക്കെ നന്നായിട്ട് മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം. മുളക് പൊടി നന്നായിട്ട് മൂത്തു. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് തക്കാളിയാണ്. നന്നായിട്ട് പഴുത്ത 5 വലിയ തക്കാളി കുറച്ച് വലിപ്പത്തിൽ തന്നെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി തക്കാളി ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോകാൻ പാടില്ല, അതുകൊണ്ടാണ് നമ്മൾ വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. പെട്ടെന്ന് തന്നെ തക്കാളി വാടിക്കിട്ടും. ബാച്ചിലേഴ്സിനൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. തക്കാളി മാത്രമേ ഇതിൽ നമ്മൾ കഷ്ണമായിട്ട് എടുത്തിട്ടുള്ളൂ. അതുപോലെ അധികം മസാലയൊന്നുമില്ല, തേങ്ങ ചേർക്കണ്ട. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. എന്നാൽ നല്ല ടേസ്റ്റിയാണ്. ഇപ്പോൾ ഇതാ ഉപ്പ് ചേർത്തൊന്ന് വഴറ്റി. ഇനി നമുക്ക് 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും അടച്ച് വെച്ചൊന്ന് വാട്ടിയെടുക്കാം. എല്ലാം കൂടെ 2-3 മിനിറ്റ് മതിയാവും. ഇപ്പോൾ ഇതാ തക്കാളി നന്നായിട്ട് വഴറ്റിയെടുത്തു. ആവശ്യത്തിന് വാടിയിട്ടുണ്ട്. എന്നാൽ ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞു പോയിട്ടുമില്ല, എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് 2 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിള വരണം. അതിനുശേഷം നമുക്ക് കുറച്ച് സമയം കൂടി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ വെള്ളം ചേർത്ത് നന്നായിട്ട് തിളച്ചു. ഇനി തീ കുറച്ച് വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയാൽ മതി. അതിനുശേഷം ഒരു അടച്ചു വെച്ച് 5 മിനിറ്റ് വേവിച്ചാൽ മതി. തക്കാളി ഓൾറെഡി ഒന്ന് വെന്തതാണ്. അപ്പോൾ അതൊന്നുകൂടെ ഒന്ന് വെന്ത് ചാറൊന്ന് കുറുകി വന്നാൽ മതി. ഇതിപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തു, ചാറ് നല്ലതുപോലെ കുറുകി വന്നു. അപ്പോൾ ഈ കറി തയ്യാറാക്കാനായിട്ട് നമുക്ക് ആകെ 10 മിനിറ്റേ വേണ്ടൂ. തക്കാളി അരിയാനും
അതുപോലെ വഴച്ചി എടുക്കാനും വേവിക്കാനും എല്ലാം അവിടെ 10 മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ കറി തയ്യാറാക്കിയെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് പഞ്ചസാരയാണ്, 1 ടീസ്പൂൺ പഞ്ചസാര. തക്കാളിയുടെ ടേസ്റ്റ്, അതിൻ്റെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പഞ്ചസാര ചേർത്തത്. ഇനി ചേർക്കുന്നത് കായപ്പൊടിയാണ്, 1/2 ടീസ്പൂൺ കായപ്പൊടി. അതിൻ്റെ കൂടെ ഉലുവ വറുത്ത് പൊടിച്ചത് 1/2 ടീസ്പൂൺ. ഇത് രണ്ടും പ്രത്യേക ഒരു ഫ്ലേവർ കൊടുക്കും ഈ കറിക്ക്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന ടേസ്റ്റ് മേക്കേഴ്സ് ആണെന്ന് വേണമെങ്കിൽ പറയാം ഈ ഉലുവാപ്പൊടി, കായപ്പൊടി. അപ്പോൾ അത് ഒഴിവാക്കരുത്, അധികം ചേർക്കേണ്ട, 2 1/2 ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി. ഇപ്പോൾ കറി തയ്യാറായി, ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. മൺചട്ടി ആയതുകൊണ്ട് ഗ്യാസ് ഓഫ് ചെയ്താലും കുറച്ച് സമയം അതൊന്ന് തിളയ്ക്കും, അപ്പോൾ അതിനനുസരിച്ച് ഇരുന്നൊന്ന് കുറുകുകയും ചെയ്യും. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. അതൊന്ന് ചേർത്തതിന് ശേഷം നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം. ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് അടച്ച് മാറ്റി വെച്ചിരുന്ന കറിയാണ്, കേട്ടോ. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാം. ഇത് നല്ല വൈറ്റ് റൈസാണ്, അതിൻ്റെ കൂടെ ഈ തക്കാളിക്കറി നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ സെർവ് ചെയ്യുന്നത് ഒരു കത്രിക്ക മസാലയാണ്. കത്രിക്ക നല്ല ചുവന്നുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ മസാലകളും ഒക്കെ ചേർത്ത് തയ്യാറാക്കിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കത്രിക്ക മസാല. അതിൻ്റെ കൂടെ നല്ല കപ്പ വേവിച്ചത്, നന്നായിട്ട് വെന്തുടച്ച് തേങ്ങ ഒക്കെ അരച്ച് ചേർത്ത കപ്പ, കുറച്ച് നാരങ്ങ അച്ചാർ, പിന്നെ ഒരു പപ്പടം. ഇനി നമ്മൾ തയ്യാറാക്കിയ തക്കാളിക്കറി, അത് ഇരുന്ന് കഴിഞ്ഞ് കുറച്ചുകൂടെ ഒന്ന് കുറുകി. നമ്മളിതിലേക്ക് തേങ്ങയും അതുപോലെ അധികം മസാലയൊന്നും ചേർത്തില്ലെങ്കിലും നല്ല കുറുകിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. പിന്നെ വിളമ്പുന്നത് പുളിശ്ശേരിയാണ്, അത് ഓപ്ഷണലാണ്, അതില്ലെങ്കിലും ബാക്കി കറികളൊക്കെ കൂട്ടി നന്നായിട്ട് നമുക്ക് ചോറുണ്ണം. അപ്പോൾ എന്തായാലും ഈ കറി വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെ മാത്രമല്ല ഇത്, ചപ്പാത്തിയുടെ കൂടി അതുപോലെ ഉപ്പുമാവിൻ്റെ കൂടെ വളരെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ തക്കാളിക്കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ തന്നെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരുപാട് നാടൻ കറികൾ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനുമൊക്കെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരുപാട് വിഭവങ്ങളുടെ റെസിപ്പീസ് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതെല്ലാവരും കണ്ടു നോക്കണം, അഭിപ്രായം അറിയിക്കണം. താങ്ക് യു ഫോർ വാച്ചിങ്.